തായ്വാനെ വെട്ടി തങ്ങളോട് തന്നെ ചേർക്കും. അതിനിനി അമേരിക്ക തടസ്സം നിന്നാലും ശരി. അമേരിക്കയുടെ സകല സാറ്റലൈറ്റ് ഉപഗ്രഹങ്ങളെയും തകർത്ത അമേരിക്കയെ മുഴുവൻ ഇരുട്ടിലാക്കി ആ ഇരുട്ടിൽ യുദ്ധം ചെയ്ത ചൈന തായ്വാനെ പിടിച്ചെടുക്കും. അതാണ് പുതിയ പദ്ധതി. അതെ, ആകാശം പോലും നിശ്ചലമാക്കാൻ ചൈന തയ്യാറായി കഴിഞ്ഞു. യുദ്ധസമയത്ത് US-ൽ നിന്ന് തായ്വാനെ വെട്ടിമാറ്റാൻ കഴിയുന്ന പുതിയ സ്റ്റാർലിങ്ക് കില്ലർ ആന്റി സാറ്റലൈറ്റ് മൈക്രോവേവ് ആയുധം വികസിപ്പിച്ച ചൈന ആകാശത്തുകൂടെ കടന്നു പോകുന്ന ശത്രുക്കളിൽ അപ്രതീക്ഷിത ആക്രമണം നടത്തും. അതും ട്രക്കിലും മേൽക്കൂരയിലും ഈ അതിശക്തമായ മൈക്രോവേവ് പീരങ്കി സ്ഥാപിച്ചുകൊണ്ട്. സ്റ്റാർലിങ്ക് കില്ലർ ആന്റി സാറ്റലൈറ്റ് മൈക്രോവേവ് വെപ്പൺ. അതെ, ഈ ഉപകരണത്തിന് സെക്കൻഡിൽ 10 പൾസ് എന്ന നിരക്കിൽ 10 ജിഗാവാട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഡ്രോണുകളിലോ വിമാനങ്ങളിലോ ഉപഗ്രഹങ്ങളിലോ പോലും ചിപ്പുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന മൈക്രോവേവ് ബീമുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തീവ്രമായ ശക്തിയുള്ളവയാണിത്. സാധാരണഗതിയിൽ ഇത്രയും ഉയർന്ന പവർ ഔട്ട്പുട്ടുള്ള ഊർജ്ജ വിതരണ സംവിധാനം സങ്കീർണവും ഭാരമേറിയതും ഒരു മുറിയോളം വലുതുമാണ്. അതേസമയം കപ്പാസിറ്ററുകളും കൺട്രോൾ സിസ്റ്റവും ഉൾപ്പെടെ ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഈ പുതിയ ഉപകരണം ഒരു പുസ്തക ഷെൽഫിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്ര ചെറുതാണെന്ന് ചൈനയും പറയുന്നു. ഒരു ചെറിയ പവർ സ്രോതസ് മതി ആകാശത്തുകൂടെ കടന്നു പോകുന്ന ശത്രു ലക്ഷ്യങ്ങളിൽ അപ്രതീക്ഷിത ആക്രമണം നടത്താൻ ഒരു ട്രക്കിലോ മേൽക്കൂരയിലോ ഈ മൈക്രോവേവ് പീരങ്കി സ്ഥാപിക്കാം. ഉക്രൈനിലെ ആശയവിനിമയം സുഗമമാക്കുന്നതിന് അമേരിക്കയുടെ സ്റ്റാർലിങ്ക് എത്രത്തോളം ഫലപ്രദമാണെന്ന് ചൈന കണ്ടു. തായ്വാനുമായുള്ള യുദ്ധത്തിൽ US ഇതേ രീതി തങ്ങളുടെ മേൽ പ്രയോഗിക്കുമോ എന്ന ആശങ്ക ചൈനയ്ക്കുണ്ട്. സ്റ്റാർലിങ്കിനെ കളിയിൽ നിന്ന് പുറത്താക്കാനുള്ള കഴിവുള്ള ആയുധങ്ങൾ അങ്ങനെ ചൈന വികസിപ്പിച്ചിരിക്കുന്നു. ചൈനീസ് മൈക്രോവേവ് പീരങ്കിയുടെ ഒറ്റ പ്രയോഗത്തിൽ 45 ഡ്രോണുകൾ വരെ ചൈനയ്ക്ക് ഒറ്റയടിക്ക് തകർക്കാൻ കഴിയും. ഇത് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ ചൈനയെ അനുവദിക്കും. ആധുനിക പരമ്പരാഗത യുദ്ധത്തിൽ, പ്രത്യേകിച്ച് ചൈനയെ സംബന്ധിച്ചിടത്തോളം, ആന്റി സാറ്റലൈറ്റ് ആയുധങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് ചൈന തായ്വാൻ US യുദ്ധത്തിലും പ്രതിഫലിക്കാം. ഉദാഹരണത്തിന്, തായ്വാൻ യുദ്ധത്തിൽ ചൈനീസ് സേനയ്ക്കെതിരായ US പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് ഈ മൈക്രോവേവ് പീരങ്കി ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ ഉപഗ്രഹങ്ങൾക്കും ഡ്രോണുകൾക്കും വിമാനങ്ങൾക്കും ഭീഷണി വർദ്ധിപ്പിച്ചുകൊണ്ട് തായ്വാനെ ഈസിയായി ചൈനയ്ക്ക് കീഴടക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഉയർന്ന പവർ മൈക്രോവേവ് ആയുധങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ചൈനയുടെ ഗണ്യമായ പുരോഗതി ഒരു യുദ്ധമുണ്ടായാൽ ശത്രു ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവ് സ്വന്തമാക്കിയിരിക്കുന്ന ചൈന, എന്നാൽ ഇതിനോടകം തന്നെ ഭൂമിക്കടുത്തുള്ള ഭ്രമണപഥത്തിൽ ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങളുള്ള സ്റ്റാർലിങ്ക് ശൃംഖലയെ പരമ്പരാഗത ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുക എന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികമായും സാമ്പത്തികമായും അസാധ്യമാണെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ചൈനയുടെ ഈ മൈക്രോവേവ് പീരങ്കിക്ക് ഉപഗ്രഹങ്ങളുടെ ആശയവിനിമയത്തെ തടസ്സപ്പെടുത്താനും കഴിയും. കുറഞ്ഞ ചിലവിൽ അവയുടെ ഇലക്ട്രിക് സർക്യൂട്ടുകളെ നശിപ്പിക്കാനും കഴിയും. അമേരിക്കൻ സാറ്റലൈറ്റുകളെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാനും കഴിയും. ചില ഗവേഷകർ പറയുന്നതനുസരിച്ച് ഉയർന്ന പവർ മൈക്രോവേവ് സാങ്കേതികവിദ്യയുടെ സൈനിക പ്രയോഗത്തിൽ ചൈന അമേരിക്കയെയും റഷ്യയെയും അക്ഷരാർത്ഥത്തിൽ തങ്ങളുടെ പിന്നിലാക്കുകയായിരുന്നു. 2018 ഒരു ഫീൽഡ് പരീക്ഷണത്തിനിടെ US ആർമിയുടെ 33 ഡ്രോണുകളുടെ ഒരു കൂട്ടം ചൈന നിഷ്പ്രയാസം തങ്ങളുടെ ഈ മൈക്രോവേവ് ആയുധം ഉപയോഗിച്ച് നശിപ്പിച്ചു. അതേ വർഷം റഷ്യയുടെ ടാസുക 4 മൈക്രോവേവ് പീരങ്കി ഒരു അമേരിക്കൻ AH-64 അപ്പാച്ചെ ഹെലികോപ്റ്ററിനെ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകൾക്ക് കേടുവരുത്തി നിലത്തുമിറക്കിയിരുന്നു.